ഗൈസ് അപ്പോൾ ഒരു ഹെൽമെറ്റ് വാങ്ങിയതാണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഈ സാധനം വാങ്ങിയത്. വലിയ ക്വാളിറ്റി ഒന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വാങ്ങിയതാണ്. ISCയിലെ സാധനമാണ്. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് അത്യാവശ്യം നമ്മളെ എന്താ പറയുക, നമ്മളെ റൈഡർ ഹെൽമെറ്റിനൊക്കെ അതൊക്കെ പോലത്തെ ഹെൽമെറ്റാണ് കേട്ടോ സാധനം. അടാ, അപ്പോൾ അത്യാവശ്യം നല്ല പാക്കിംഗ് ഒക്കെ ആണ്. നല്ല കവറിലൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് സാധനം ഒന്ന് ഓൾറെഡി ഞാൻ സാധനം പൊട്ടിച്ച് നോക്കിയിരുന്നു കേട്ടോ. ജസ്റ്റ് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും സംഭവം അടിപൊളി. അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട് ഈ സാധനത്തിന്. കണ്ട, അപ്പോൾ ഇതാണ് നമ്മളെ ഹെൽമെറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു കവറിന് ഇത് പുറത്തെടുക്കുക. മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്. കണ്ട, നല്ല അത്യാവശ്യം നല്ല എന്താ പറയുക, കൂളിംഗ് വൈസറൊക്കെ വരുന്ന ഹെൽമെറ്റാണ്. ഓക്കെ, കണ്ട, അടിപൊളി സാധനമാണ്. നമ്മുടെ സിംഗിൾ വൈസറാണ് കേട്ടോ, ഡബിൾ വൈസറല്ല, സിംഗിളാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കാർഡും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കാണുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഞാൻ ഇത് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ഹെൽമെറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ കേട്ടോ. ഓക്കെ, വേണ്ട, ഞാൻ ഗ്ലാസ് ഒന്ന് അടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഗ്ലാസ് അടിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പാനി കാണുന്നു കേട്ടോ സംഭവം. വേണ്ട, നമ്മളെ വെയിലിനൊക്കെ നല്ല അടിപൊളി സാധനമാണ്. ഓക്കെ.